ओंकार ध्वनियाई एंडे हृदय श्री कोविल मिन्नुमा ओंकारेश्वरनाय श्री हरिपदं नित्यं नमिक्युन्नु ज्ञान ओडतंडदु पोलवे मुरहरे नी एन्ने पालिक्यने ओरो वाक्किलुमेत्ति एन्दे सिरहिल नी चेर्कने भक्तियं पीतांबरं करविराजित शंघचक्रकौमोदगी सरसिजं करुणा समुद्रं राधासहायं अतिसुंदर मंदहासं वातालये शमनिशं हृदि भावयामि अखिलानबराधान मे क्षमस्व करुणानिधे प्रसीद मल्गुरो नाधा जनकाय नमो नमः अखिलानबराधान मे क्षमस्व करुणाम्बुधे प्रसीद मल्प्रिये नाधे मातृरूपे नमोस्तुते गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरा गुरुस्साक्षात्परं ब्रह्म तस्मै श्री गुरवे नमः पार्थाय प्रतिबोधितां भगवता नारायणेन स्वयं व्यासेन ग्रथितां पुराणमुनिना मध्ये महाभारतं अद्वैतामृतवर्षिणीं भगवतीं अष्टादशाध्यायिनीं अम्ब त्वामनुसंदधामि भगवद्गीते भवद्वेषिणीं नमोस्तुते व्यास विशाल बुद्धे भुल्लारविन्दाय तपत्र नेत्रा एन त्वया भारत तैल पूर्ण प्रज्वालितो ज्ञानमय प्रदीप भीष्म द्रोण तटा जयद्रथ जला गांधार नीलोल्पला शल्यग्राहवती कृपेण वहनी कर्णेन वेलाकुला अश्वत्थाम विकर्ण घोर मगरा दुर्योधनावर्तिनी सोत्तीर्णा खलु पांडवै रणनदी कैवर्तक केशव सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद श्रीहरि गीत निन्पादे श्रीहरे ഞങ്ങളിന്നിതാ സാദരം വച്ചു പ്രാർത്ഥിപ്പു ശ്രീപതേ
காத்துக்கொள்ளனே. ஸ்ரீஹரி நல்கிய கீதாமிரதம் ஸ்ரீஹரி கீதையாய் பாடுந்திதா. ஸ்ரீஹரி நல்கிய கீதாமிரதம் ஸ்ரீஹரி கீதையாய் பாடுந்திதா. ஸ்ரீவாணி என்னுடே நாவிலெத்தான் ஸ்ரீஹரி நின்பாதே வீழுந்து ஞான் ஸ்ரீபதே நின்பாதே வீழுந்து ஞான். ஹஸ்தினபுரியிலே ராஜனாகான் ஹரியுடே பாதம் பிடிச்சு பார்த்தன். ஹஸ்தினபுரியிலே ராஜனாகான் ஹரியுடே பாதம் பிடிச்சு பார்த்தன். ஹரி தன்னே சாரதியாயி மாறி ஹரி தன்னே ரட்சகனாயி மாறி என்னும் ஹரி தன்னே ரட்சகனாயி மாறி. ரிபுஜனம் முன்னில் நிரந்த நேரம் ரோகியே போலவே வீணு பார்த்தன். ரிபுஜனம் முன்னில் நிரந்த நேரம் ரோகியே போலவே வீணு பார்த்தன். ரோதனம் செய்தல்லோ பாண்டு புத்திரன் ராகலோலன் கண்ணன் புஞ்சிரிச்சு. ராகலோலன் கண்ணன் புஞ்சிரிச்சு. கீதிகையாய் பெய்து ஞானாமிருதம் கோபாலகன் ஹரி வேண்ட போலே. கீதிகையாய் பெய்து ஞானாமிருதம் கோபாலகன் ஹரி வேண்ட போலே. கிரி உயர்த்தும் நொரா பாலனே போலன்னு கிரி உயர்த்தும் நொரா பாலனே போல் ஹரி உயர்த்தி பார்த்த மனசத்தே. ஹரியுயர்த்தி பார்த்த மனசத்தே. தலையுயர்த்தி மெல்லை அர்ஜுனனும் தலகள் நிரவதி விஸ்வரூபம். ஹரே கிருஷ்ணா தவ விஸ்வரூபம் கண்டு பார்த்தன். தலையுயர்த்தி மெல்லை அர்ஜுனனும் தலகள் நிரவதி விஸ்வரூபம். தத்வார்த்தபோதம் நிறஞ்சு பாக்யம் தாமர கண்ணன்றே திவ்யலீலா. இது தாமர கண்ணன்றே திவ்யலீலா. இது குருவாயூரப்பன்றே பந்தே திவ்யலீலா. ச
सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद श्रीहरि गीता ഭഗവത്ഗീതയിലൂടെ ഒരു ഭക്തിയാത്ര എന്ന ത്രിപക്ഷ ഗീതാമൃത പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് 12-ാമത്തെ ദിവസമാണ്. 4-ാമത്തെ അധ്യായം ജ്ഞാനകർമ്മ സന്യാസയോഗം എന്നുള്ളതാണ് നാം ഇന്ന് ആരംഭിക്കുന്നത്. ഈ അധ്യായത്തിലെ ആദ്യത്തെ 14 ശ്ലോകങ്ങളാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ആ 14 ശ്ലോകങ്ങൾ ആദ്യം പാരായണം ചെയ്യുകയും തുടർന്ന് അതിൻ്റെ മൊഴിമാറ്റമായിട്ടുള്ള വഞ്ചിപ്പാട്ടിൻ്റെ രൂപത്തിലുള്ള ശ്രീഹരിഗീത പാടി തുടർന്ന് പ്രഭാഷണം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ശാന്തിയും സമാധാനവും സർവോപരി ഭഗവത് ഭക്തിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 4 ജ്ഞാനകർമ്മ സന്യാസയോഗം. ഇതിൽ ആദ്യത്തെ 14 ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്യുന്നത്. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനു ഇക്ഷുവാഗവേബ്രവിൽ ഏവം പരമ്പരാപ്രാപ്തമിദം രാജർഷയോ വിദു സകാലേനേഹ മഹതാ യോഗോ നഷ്ട പരം തപ സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേദദുത്തമം. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതൽ വിജാനീയാം ത്വമാദൌ പ്രോക്തവാനിതി. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ്ധ പരം തപ. അജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ജന്മ കർമ്മ ച മേ ദിവ്യമേവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. വീതരാഗ ഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗതാ. യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം മമ വർമാവു വർത്തന്തോ മനുഷ്യാ പാർത്ഥ സർവശ. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവത ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപി മാം വിദ്യകർത്താരമവ്യയം. നമാം കർമാണി ലിംബന്തി
नमे कर्म भले स्पृहा इदि माम योभिजानाति कर्म भिन्न स बाध्यते। सर्वत्र गोविंद नाम संकीर्तनम् गोविंद गोविंद। श्रीहरि गीता श्रीमद् भगवद्गीतയിലെ നാലാമത്തെ അധ്യായം ജ്ഞാനകർമ്മ സന്യാസ യോഗം ഇതിനെ അധികരിച്ച് ആദ്യത്തെ 14 ശ്ലോകങ്ങളുടെ പരിഭാഷ വഞ്ചിപ്പാട്ടിന്റെ രൂപത്തിൽ ഇപ്പോ ആലപിക്കുന്നു. ഭഗവാൻ പറഞ്ഞു, ശാശ്വത മാമീ ശാസ്ത്രത്തെ സൂര്യനേകി ജ്ഞാനം പാർത്ഥ സൂര്യന തുമനുവീനും ഉപദേശിച്ചു മനുഷ്യകുലപിതാവാം മനുവോ യോഗത്തെയും ഇക്ഷ്വാകുരാജനു പിന്നെ ഉപദേശിച്ചു ശത്രുനാശം വരുത്തുന്ന അർജുന നീ കേട്ടിടുക പരമ്പരാഗതമായി ലഭിച്ച ശാസ്ത്രം ഋഷിതുല്യരായിടുന്ന രാജാക്കന്മാരറിഞ്ഞല്ലോ കാലപ്രവാഹത്തിലേതു ഇല്ലാതെയായി അർജുന നീ എൻ്റെ പ്രിയ ഭക്തനല്ലോ ചങ്ങാതിയും അതിനാലെ പരമമാം ശാസ്ത്രം നൽകിന ഉത്തമമൂമി ശാസ്ത്രം അനുപമ രഹസ്യം ദാനെന്ന സത്യം ഗ്രഹിക്കുവാൻ യോഗ്യനാണു നീ. അർജുനൻ പറഞ്ഞു, അടിയന്റെ സംശയത്തെ ഛേദിക്കുക ഭഗവാനേ അവിടുത്തെ ജന്മം പിന്നെ ഉണ്ടായതല്ലേ വളരെ കാലം മുമ്പുള്ള സൂര്യനെങ്ങിനെ ഭഗവാൻ ഉപദേശം നൽകിയെന്നും പറഞ്ഞിടുക. ഭഗവാൻ പറഞ്ഞു, ശത്രുവിനെ ജയിക്കുന്ന അർജുന നീ അറിയുക എനിക്കും നിനക്കുമേറെ ജന്മം കഴിഞ്ഞു അവയെല്ലാം കൃത്യമായി അറിയുന്നു ഞാനെങ്കിലും അവയൊന്നും ഭവാനിപ്പോൾ അറിയുന്നില്ല ജന്മരഹിതനെങ്കിലും നശിക്കാത്തവനെങ്കിലും ജീവജാലങ്ങൾക്കുമെന്നും ദേവനെങ്കിലും സ്വന്തമായ ആധ്യാത്മിക രൂപത്തെ സ്വായത്തമാക്കി ആത്മശക്തി കൊണ്ടു ഞാനും ജനിച്ചിടുന്നു എപ്പോഴെപ്പോൾ ധർമ്മത്തിനു കോട്ടമുണ്ടായിടുന്നുവോ അധർമ്മത്തിനുയർച്ചയും വന്നിടും നേരം അപ്പോളപ്പോൾ ഭാരത ഞാൻ അവതാരം ചെയ്തിടുന്നു എന്ന സത്യത്തെയും ഭവാൻ അറിഞ്ഞിടുക. എപ്പോളെപ്പോൾ ധർമ്മത്തിനു കോട്ടമുണ്ടായിടുന്നുവോ അധർമ്മത്തിനുയർച്ചയും വന്നിടും നേരം അപ്പോളപ്പോൾ ഭാരത ഞാൻ അവതാരം ചെയ്തിടുന്നു
എന്ന സത്യത്തെയും ഭവാൻ അറിഞ്ഞിടുക. ഭക്തജനസമൂഹത്തെ രക്ഷിച്ചിടാനായിക്കൊണ്ടും ദുഷ്കർമ്മകാരികളുടെ വിനാശത്തിനും ധർമ്മത്തെ നിലനിർത്താനും ഓരോരോ യുഗങ്ങളിലും പല പല രൂപത്തിൽ ഞാൻ അവതരിച്ചു. അർജുന, നീ കേട്ടിടുക, യാതൊരുവനെന്നുമെന്നും എൻ്റെ ദിവ്യ ജന്മത്തെയും കർമ്മങ്ങളെയും ശരിയായി അറിയുന്നു. അവനില്ല പുനർജന്മം, അവസാനം അവൻ എന്നെ സ്ഥാപിച്ചിടുന്നു. രാഗങ്ങളും ഭയക്രോധ മാലിന്യവുമില്ലാത്തവർ എന്നെ തന്നെ ഒട്ടുകൊണ്ടു ആശ്രയിക്കുന്നു. ജ്ഞാനമായ തപസ്സിനാൽ ശുദ്ധരായിത്തീരുമവർ അവസാനം എന്നിൽ പ്രേമബദ്ധരായിടും. ഏതു തരത്തിലൊരുവൻ ശരണം നേടുന്നു എന്നിൽ, അതുപോലെ അവനു ഞാൻ ഫലമേകുന്നു. അല്ലയോ പാർത്ഥ, കേൾക്കുക, സകല പ്രകാരണയും മാനവരോ മമ മാർഗം പിന്തുടരുന്നു. കാമ്യമാകും കർമ്മങ്ങളിൽ വിജയം നേടണമെങ്കിൽ മനുഷ്യരോ ദേവന്മാരെ ആരാധിക്കുന്നു. മാനവലോകത്തിൽ സദാ ഫലോദിഷ്ട കർമ്മങ്ങൾക്കു അതിവേഗം ഫലസിദ്ധി ലഭിച്ചിടുന്നു. പ്രകൃതി സഹജമായ ഗുണമനുസരിച്ചു ഞാൻ മനുഷ്യരിൽ നാലു വർണ്ണം സൃഷ്ടിച്ചുവല്ലോ. ഇവയുടെ കർത്താവും ഞാനെങ്കിലും നീ അറിയുക, അകർത്താവൂ ഞാനും എന്ന സത്യത്തെ, അകർത്താവാണു ഞാനും എന്ന സത്യത്തെ. ഒരുവിധ കർമ്മങ്ങളും എന്നെ ബാധിക്കുന്നുമില്ല, കർമ്മഫലത്തിലോ ഞാനും ആഗ്രഹിക്കില്ല. ഇത്തരത്തിൽ യാതൊരുവൻ എന്നെ മനസ്സിലാക്കുന്നു, കർമ്മഫലങ്ങളവനെ ബാധിക്കയില്ല. നാരായണ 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 പാർത്ഥസാരഥേ, നാരായണ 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 വിജയ സഖേ, പാർത്ഥസാരഥേ വിജയ സഖേ. ഗുരുവാദേശ ഗുരുവാദേശ വാതാലകേശ രാധാ ഗോവിന്ദ. ശ്രീഹരിഗീത ഭഗവത്ഗീതയിലൂടെ ഒരു ഭക്തിയാത്ര എന്നുള്ള രീതിയിൽ ഇന്ന് നാലാമത്തെ അധ്യായം, ജ്ഞാനകർമ്മ സന്യാസയോഗം ആണ് നാം അനുസ്മരിക്കുന്നത്. ഭഗവാൻ അർജുനന് നൽകുന്ന ഉപദേശം തുടരുകയാണ്. ഭഗവാൻ പറഞ്ഞു കൊടുത്തു, ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനു രിക്ഷാഗവേ ബ്രവീൽ. ഇവിടെ ഭഗവാൻ പറയുന്നു, ഈ അവ്യയമായ, ഈ ശാശ്വതമായ, നിത്യസത്യമായ ഈ യോഗത്തെ, ഈ ശാസ്ത്രത്തെ വിവസ്വാന് സൂര്യദേവൻ ആണ് വിവസ്വാൻ. അപ്പോ ആ വിവസ്വാന് ഞാൻ ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാനോ അത് മനുവിന്, മനുഷ്യരുടെ കുല പിതാവായിരിക്കുന്ന മനുവിന്, സ്വയംഭൂ മനുവിന് പ്രാഹ പറഞ്ഞു കൊടുത്തു. മനുവോ മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു എന്ന് പറയുന്നു. അപ്പൊ സനാതനമായ ഈ യോഗത്തെ സൂര്യദേവനായ വിവസ്വാനും വിവസ്വാൻ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്നാണ്. അപ്പോ സൂര്യഗ്രഹം മുതൽ എല്ലാ ഗ്രഹങ്ങളെയും ഭരിച്ചു വരുന്ന രാജവംശജർക്കായി ഭഗവത്ഗീത മുമ്പേ ഉപദേശിച്ചിരുന്നു.
വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ അതിന്റെ ചരിത്രം ഇവിടെ പറയുകയാണ്. എല്ലാ ഗ്രഹങ്ങളിലെയും ഭരണകർത്താക്കളായിട്ടുള്ള രാജാക്കന്മാർ അവിടെ ഉള്ള ആളുകളുടെ സംരക്ഷണത്തിനും അവരെ ആഗ്രഹങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മോചിപ്പിക്കാനുമായിക്കൊണ്ട് ഭഗവത്ഗീതാ ശാസ്ത്രത്തെ വേണ്ട പോലെ മനസ്സിലാക്കേണ്ടിയിരുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കിയിരുന്നു. അപ്പോ ഭഗവത്ഗീതാ ശാസ്ത്രം ഭഗവാനുമായി ശാശ്വത ബന്ധം പുലർത്തിക്കൊണ്ട് ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കാനുള്ളതാണ് എന്ന് കാണിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ അതാണ്. അപ്പൊ ഭരണാധികാരികള് വിദ്യാഭ്യാസം, സംസ്കാരം, ഭക്തി എന്നിവയിലൂടെ പ്രജകൾക്ക് ഈ ജ്ഞാനം പകർന്നു കൊടുക്കണം എന്നാണ്. ജനങ്ങൾക്ക് വളരെ മഹത്തായിട്ടുള്ള ഈ ശാസ്ത്രത്തിന്റെ സഹായത്തോടെ മനുഷ്യജന്മത്തെ വേണ്ട പോലെ പുരോഗതിയിലേക്ക് അല്ലെങ്കിൽ എന്താണോ അതിന്റെ ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും എന്നാണ്. ഇപ്പോ മന്വന്തരത്തില് ഈ മന്വന്തരത്തിലെ സൂര്യദേവനാണ് വിവസ്വാൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം സൂര്യഗോള ചക്രവർത്തിയാണ്. സൂര്യനാണ് ഈ സൗരയൂഥത്തിലെ സർവഗ്രഹങ്ങളുടെയും ഉത്ഭവസ്ഥാനം. യച്ചക്ഷുരേഷ സവിത സകലഗ്രഹാണാം രാജാ സമസ്ത സുരമൂർത്തി രശേഷതേജാ യസ്യാജ്ഞയാ ഭ്രമതി സംഭൃത കാലചക്രോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഇവിടെ ബ്രഹ്മസംഹിതയില് പറയുന്ന ഒരു വരിയാണ് ഇപ്പൊ നമ്മൾ ചൊല്ലിയത്. ആരുടെ ആജ്ഞയാൽ സൂര്യദേവൻ വളരെ വിനയത്തോടുകൂടി ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നുവോ, അല്ലെങ്കിൽ സവിതാവ് ആരുടെ കണ്ണാണോ, ആരുടെ ആജ്ഞാനുസാരം സർവഗ്രഹാധിപതി അമേയ തേജസ്വിയായി ഒരിക്കലും നശിക്കാത്ത തേജസ്സോടുകൂടി പ്രഭാവശാലിയായി നിലനിൽക്കുന്നുവോ, ആ ഗോവിന്ദം ആദിപുരുഷം, ആ ഗോവിന്ദനെ, ആദിപുരുഷനായിരിക്കുന്ന ഗോവിന്ദനെ ഞാനിതാ ഭജിക്കുന്നു അല്ലെങ്കിൽ ആരാധിക്കുന്നു. ഇപ്പൊ ഗ്രഹങ്ങളുടെ അധിപനായിട്ടാണ് സൂര്യനെ കാണുന്നത്. സൂര്യദേവനാണ് സൗരഗ്രഹമണ്ഡലത്തെ ഭരിക്കുന്നത് എന്നാണ്. അപ്പൊ ഈ സൗരഗ്രഹത്തിന് ചൂടും വെളിച്ചവും നൽകി മറ്റ് ഗ്രഹങ്ങളെ ഭരിക്കാനും അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളെ വേണ്ട പോലെ കൊണ്ടു നടക്കാനും സാധിക്കുന്നത് എന്തുകൊണ്ടാ? അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അങ്ങനെ ഈ ഗീതാശാസ്ത്രം ഭഗവാൻ വിവസ്വാന് തന്റെ പ്രഥമ ശിഷ്യനായിട്ട് കണ്ടുകൊണ്ട് ഉപദേശിച്ചു. ഇവിടെ അപ്പോ സാധാരണ ഒരാൾക്ക് ഇത് മനസ്സിലാവില്ല എന്നാണ്. സ്മരണാതീത കാലം മുതലേ, സ്മരണയ്ക്കും അതീതമായ കാലം മുതലേ മനുഷ്യന് കൈവന്നിട്ടുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥമാണ് ഈ ഗീതാപാഠം എന്നാണ്. ത്രേതായുഗാദൗ ച തതോ വിവസ്വാൻ മനവേ ദദൗ മനുഷ്യ ലോകഭൃത്യർത്ഥം സുതായേക്ഷ്വാകവേ ദദൗ ഇക്ഷ്വാഗുണാന കഥിതോ വ്യാപ്യ ലോകാനവസ്ഥിത എന്നാണ് മഹാഭാരതത്തില് പറയണത്. ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ ഈ ശാസ്ത്രം ത്രേതായുഗത്തിൽ വിവസ്വാൻ മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു തന്റെ പുത്രനായ ഇക്ഷ്വാകുവിനെ അത് ഉപദേശിച്ചു. പിന്നെ ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിന്റെ പൂർവികൻ കൂടിയാണ് ഇക്ഷ്വാകു എന്നുള്ളത് ഓർക്കണം. അങ്ങനെ ഇക്ഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്ക് തന്നെ ഭഗവത്ഗീത നിലനിൽക്കുന്നു. ഈ കലിയുഗത്തില് എത്ര വർഷങ്ങളാണുള്ളത്? 432,000 മനുഷ്യവർഷങ്ങൾ എന്നാണ്. 12,000 ദിവ്യ സംവത്സരങ്ങൾ എന്ന് പറയുന്നു. അതിൽ തന്നെ 5,000 വർഷങ്ങൾ കഴിഞ്ഞു. ഇതിനു മുമ്പ് 864,000 വർഷം ഉണ്ടായിരുന്നു ദ്വാപരയുഗം. അത് അപ്പോ ഇതിനു മുമ്പ് 1,200,000 വർഷങ്ങൾ അടങ്ങിയ ത്രേതായുഗം ഉണ്ടായിരുന്നു. അപ്പോ ആണ് മനു തന്റെ പുത്രനായ ഇക്ഷ്വാകുവിന് അത് ഉപദേശിച്ചു കൊടുത്തത്. അപ്പൊ ഗീതോപദേശം ആ മനു എന്ന രാജാവിന് ഗീതോപദേശം ചെയ്തത് ഏതാണ്ട് 2,000,000 പരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് എന്ന് വരും. ഇപ്പോഴത്തെ മനുവിന്റെ വാഴ്ചക്കാലം എന്ന് പറയുന്നത് 30,53,00,000. അതിൽ 1,250,000 അതിൽ 12,04,00,000 വർഷം കഴിഞ്ഞുപോയി എന്ന് കണക്കാക്കിയിരിക്കുന്നു. അപ്പോ വിവസ്വാന് ഗീത ഉപദേശിച്ചത് മനു ജനിക്കുന്നതിന് മുമ്പാണ് എന്ന് കരുതിയാൽ ആ സംഭവം കുറഞ്ഞത് 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് വരും. അപ്പൊ എത്രയോ കാലങ്ങളായി ഉപദേശിച്ചിരുന്നത് വീണ്ടും ആ കാലത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ഇത് നഷ്ടപ്പെട്ടു എന്ന് തോന്നിയപ്പോഴാണ് ഭഗവാൻ 5,000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച്
അർജുനൻ ഉപദേശിച്ചത്. അങ്ങനെ ഭഗവത്ഗീതയെയും ഗീതോപദേഷ്ടാവായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെയും പ്രമാണമാക്കി നോക്കിയാൽ വിവസ്വാൻ എന്നാകുന്ന സൂര്യദേവൻ സ്വയം ക്ഷത്രിയനായതുകൊണ്ടും സൂര്യകുലജാതരായ ക്ഷത്രിയരുടെ ആദിപിതാവായതുകൊണ്ടും ഭഗവത്ഗീത വിവസ്വാൻ ഉപദേശിച്ചു. ഭഗവാൻ ഉപദേശിച്ചത് കൊണ്ട് ഗീത വേദങ്ങളെ പോലെ തന്നെ വളരെ വിശിഷ്ടമാണ്, അപൗരുഷേയമാണ് എന്നാണ്. മനുഷ്യനാൽ കൃതം അല്ലാത്തതാണ് അപൗരുഷേയം എന്ന് പറയാം. അപ്പൊ ഗീത അങ്ങനെയാണ്, വേദങ്ങളെ അപൗരുഷേയമാണെന്നാ പറയാം. അപ്പൊ വേദനിർദ്ദേശങ്ങളെ മാനുഷിക വ്യാഖ്യാനങ്ങൾ കൂടാതെ അംഗീകരിക്കുന്നത് പോലെ ഗീതയും ഭൗതികമായ വ്യാഖ്യാനം കൂടാതെ സ്വീകരിക്കണം എന്നാണ്. ഭൗതികവാദികൾ അവരുടെ വഴിക്ക് ഗീതയെ വ്യാഖ്യാനിക്കും, അപ്പൊ അത് തെറ്റായി മാറും. കാരണം ഭഗവത്ഗീതയുടെ സത്ത അതിലില്ലാതെയാവും. ശിഷ്യ പരമ്പര പ്രകാരം കൈവന്ന ഗീത അതേപടി സ്വീകരിക്കണം എന്ന് അവിടെ പറയുന്നു. ഏവം പരമ്പരാപ്രാപ്തമിമം രാജർഷയോ വിദു സ കാലേനേഹ മഹതാ യോഗോ നഷ്ട പരന്തപ. അങ്ങനെ ശിഷ്യപരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷിമാര്, അന്നത്തെ ചക്രവർത്തിമാര് വേണ്ട പോലെ അറിഞ്ഞു മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ എന്തായി? പാരമ്പര്യ ശൃംഖല മുറിഞ്ഞുപോയി, നഷ്ടപ്രായമായി എന്നാണ്. എന്നാൽ മാറി മാറി വന്നിരുന്ന രാജാക്കന്മാരുടെ പ്രത്യേകതയനുസരിച്ച് അല്ലെങ്കിൽ ഭഗവത്ഗീതയെ അവരും അവരുടെ ശിഷ്യന്മാരും വ്യാഖ്യാനിച്ചതനുസരിച്ച് ഭഗവത്ഗീത അത് നഷ്ടപ്രായമായി എന്നാണ്. അപ്പൊ ഭഗവാൻ വിചാരിച്ചു ഈ ശിഷ്യ പാരമ്പര്യത്തെ പുനഃസ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്, അതിന് യോജിച്ച ഒരു ശിഷ്യൻ അത് അർജുനനാണ് എന്ന് ഭഗവാന് തോന്നി. അങ്ങനെയാണ് 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ആ വിടവ് നികത്താനായിട്ട് ഭഗവാൻ ഗീത ഉപദേശിച്ചത് എന്നാ പറയണത്. അപ്പൊ ഭഗവാന്റെ വചനങ്ങളിൽ നിന്ന് അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചു പല ആളുകളും. അത് ആസുരിയവും രാക്ഷസീയവുമായിട്ടുള്ള സ്വഭാവത്തിന്റെ പ്രത്യേകതകളാണ്. ദൈവികമായ സമ്പത്ത് അനുഭവിക്കുന്നുണ്ടെങ്കിലും അസുരന്മാര് ദൈവത്തിൽ വിശ്വസിക്കില്ല അല്ലേ. അപ്പൊ പരമ്പരാഗതമായ രീതിയിൽ ഭഗവത്ഗീതയുടെ ഒരു വ്യാഖ്യാനം അല്ലെങ്കിൽ ഒരു ഉപദേശം അത് വേണം എന്ന് വിചാരിച്ചിട്ടാണ് ഭഗവാൻ ഇതാ അർജുനന് അത് ഉപദേശിക്കുന്നത്. ഭഗവാൻ പറഞ്ഞു, സ ഏവായം മയാതേദ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാചേതി രഹസ്യം ഹേതദുത്തമം. അർജുനോട് പറയാണ്, അർജുന നീ എന്റെ ഭക്തനുമാണ് മിത്രവുമാണ്, അതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തി ഈ പുരാതന ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. ഇതെങ്ങനെ വേണം? അതീന്ദ്രിയമാണ് ഈ ജ്ഞാനം എന്നാണ്. അത് ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്, അതുകൊണ്ടാണ് നിനക്കിത് തരണത്. മനുഷ്യര് രണ്ടു തരത്തിലാണ്, ഭക്തരുണ്ട് അസുരന്മാരുണ്ട്. തന്റെ ഭക്തനായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഈ മഹത്തായ ശാസ്ത്രം അഭ്യസിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ പറയുന്നു ഭക്തന്മാരാൽ രചിച്ച വ്യാഖ്യാനങ്ങൾ നമുക്കിപ്പോ ആധുനിക കാലത്ത് കാണാം. എന്നാൽ ചിലര് ആസുരീയമായ ഭാവത്തോടുകൂടി കണ്ട ആളുകള്, അപ്പൊ അതുകൊണ്ട് ഭക്തിയുടെ ഒരു തലത്തിൽ വേണം ഗീതയെ നോക്കിക്കാണാൻ എന്നും അവിടേതാ ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. അർജുനന് വീണ്ടും സംശയായി. അർജുനൻ പറഞ്ഞു, ഭഗവാനെ അപരം ഭവതോ ജന്മപരം ജന്മവിവസ്വത. ഇവിടെ പറയുകയാണ് അവിടുത്തെ ജന്മം പിന്നീടാണ്, അപരമാണ്. എന്നാൽ വിവസ്വത, വിവസ്വാന്റെ ജന്മമോ പരമാണ്, വളരെ മുമ്പ് ആണ്. അപ്പൊ എങ്ങനെയാ അങ്ങ് ഉപദേശിച്ചു എന്നുള്ളത്? അതെനിക്ക് മനസ്സിലാവണില്ല എന്ന് പറയുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, ഭഗവാന്റെ അംഗീകൃത ഭക്തനാണ് അർജുനൻ, നിഷ്കാമ ഭക്തനാണ്. എന്നിട്ടും അദ്ദേഹത്തിന് ഭഗവാന്റെ വാക്കുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ നമ്മുടെ കാര്യം ആലോചിച്ചു നോക്കൂ. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് കൃഷ്ണനെ പരമ്പുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് സംശയം ഉണ്ടാവും. കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അർജുനൻ ചോദിക്കുകയാണ്, ഇത് എങ്ങനെയാണ് ഉണ്ടായത്? സത്യത്തിൽ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ് എന്ന് അർജുനന് നല്ലപോലെ അറിയാം. കൃഷ്ണൻ ദേവകീപുത്രനായി അവതരിച്ചു എങ്കിൽ തന്നെയും അർജുനൻ അതറിയാം. ഗോപികമാരെ പറയുന്നത് പോലെ നഖലു ഗോപിക നന്ദനോ ഭവാൻ
അഖില ദേഹിനാമന്തരാത്മദൃക്ക്. എല്ലാവരുടെ ഉള്ളിലും മിന്നിത്തിളങ്ങുന്ന ആത്മീയ ചൈതന്യമാണ് കൃഷ്ണൻ എന്നവർക്ക് എന്ന് അർജുന നല്ലോണം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഭഗവാൻ തന്നെ മറുപടി പറയണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഒരു പക്ഷേ അർജുനൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക. കാരണം നമുക്ക് ഓർക്കുന്നതിലും അപ്പുറത്തുള്ള കാലം മുതൽക്കേ സത്യമാണ് ഭഗവാന്റെ ഈ പരമപുരുഷത്വം. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണന്റെ പരമാധികാരം എല്ലാവരും അംഗീകരിക്കുന്നത് കൊണ്ട് അദ്ദേഹം തന്നെ അത് പറയുകയാണ് നല്ലത് എന്ന് അർജുനൻ വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാനെ തങ്ങളുടെ നിലപാടിലൂടെ മാത്രം വീക്ഷിക്കുന്ന ആളുകൾക്ക്, അഭക്തന്മാരായിട്ടുള്ള ആളുകൾക്ക്, അസുരന്മാരായിട്ടുള്ള ആളുകൾക്ക് ഒരുപക്ഷെ കൃഷ്ണന്റെ ഈ വിവരണം നമുക്കും ചില ആളുകൾക്ക് തോന്നും, ഓ കൃഷ്ണൻ അവനവനെ കുറിച്ച് കേമത്തം പറയുകയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഭക്തന്മാര് കൃഷ്ണനെ കുറിച്ച് അധികമധികം അറിവ് നേടാൻ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകള് അവര് ഭഗവാന്റെ ഈ പ്രസ്താവനകളെ ആരാധിക്കും. കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണാൻ സാധിക്കില്ല. സച്ചിദാനന്ദ വിഗ്രഹമാണ് അവിടുന്ന്, ആനന്ദ വിജ്ഞാനങ്ങളുടെ ശാശ്വത മൂർത്തിയാണ് ഭഗവാൻ. അപ്പോ കൃഷ്ണനെ ത്രിഗുണങ്ങൾക്ക് അധീനനായ ഒരു വെറു മനുഷ്യനായി കാണാതെ ത്രിഗുണാതീതനായിരിക്കുന്ന ഭഗവാനായി കാണുകയാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ട് കൃഷ്ണൻ തന്നെ മറുപടി പറയണം എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്തു പറഞ്ഞു? ബഹൂനിമേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ഭഗവാൻ പറയുകയാണ്, ഹേ പരം തപ, ശത്രുക്കളെ കീഴടക്കുന്നവനെ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളൂ. എനിക്കും നിനക്കും പല പല ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എനിക്കതൊക്കെ അറിയാൻ സാധിക്കും, പക്ഷേ നിനക്കത് സാധിക്കില്ല എന്നാണ്. അതുകൊണ്ട് അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണപുരുഷം നവയൗവനം ച വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തൗ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്നാണ്. എന്താ, ഭഗവാൻ നിരപേക്ഷനാണ്, ആദ്യനാണ്, അച്യുതനാണ്, ആദി മധ്യാന്തങ്ങളില്ലാത്തവനാണ്, ഏറ്റവും പ്രായം കൂടിയവനാണ്, അനന്തമായ രൂപങ്ങളോട് കൂടിയവനാണ്, എന്നാൽ യൗവനയുക്തനാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ ഭജിക്കുന്നു. ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി, ഞാൻ ഭജിക്കുന്നു. ഈ ഭഗവാന്റെ സച്ചിദാനന്ദ വിഗ്രഹം വേദപണ്ഡിതന്മാർക്ക്, ഒരു പക്ഷേ ചിലപ്പോ ജ്ഞാനികൾ എന്ന് അഭിമാനിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല. എന്നാൽ വിശുദ്ധ ഭക്തന്മാർക്ക്, ഭഗവാനിൽ അചഞ്ചലമായ ഭക്തിയുള്ള ആളുകൾക്ക്, നിഷ്കാമ ഭക്തന്മാർക്ക് ഇത് വളരെ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. രാമാദിമൂർത്തിഷു കലാനിയമേന തിഷ്ഠൻ നാനാവതാര മകരുൽ ഭുവനേഷു ബിന്ദു കൃഷ്ണ സ്വയം സമഭവൽ പരമ പുമാൻയോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ബ്രഹ്മസംഹിതയിലെ ശ്ലോകങ്ങളാണിത്. രാമനായും നരസിംഹമായും മറ്റു പല പല അവതാരമൂർത്തികളായും അംശാവതാരങ്ങളായും നിലകൊള്ളുന്ന ആ കൃഷ്ണൻ എന്നറിയപ്പെടുന്ന ഭഗവാനായി, ആ ഭഗവാനായി തന്നെ അവതരിച്ച ആറ് ഭഗങ്ങളോടുകൂടിയ, വീര്യം ഐശ്വര്യം യശസ് കീർത്തി ശ്രീ തുടങ്ങിയ ഭഗങ്ങളോടുകൂടി അവതരിച്ച ഭഗവാനെ, ഗോവിന്ദനെ ഞാൻ ഇതാ ആരാധിക്കുന്നു എന്നാണ്. സത്തയിൽ മാറ്റമില്ലാതെ തന്നെ നിറം മാറുന്ന വൈഡൂര്യക്കല്ല് പോലെയാണ് ഭഗവാൻ എന്ന് പറയാം. കാരണം എന്താ, നിറം മാറിയെങ്കിലും അതിന്റെ ആ സദ്ഭാവത്തിന് മാറ്റം വരുന്നില്ല. ഭഗവാന്റെ അവതാരങ്ങളും അങ്ങനെ തന്നെയാണ്. ഭഗവാന്റെ രൂപത്തിൽ മാറ്റം വരുന്നുണ്ട്. മത്സ്യമായും കൂർമ്മമായും വരാഹമായും ഒക്കെ ഭഗവാൻ മാറുന്നുണ്ട്. പക്ഷേ അതിലുള്ള ആ സദ്ഭാവത്തിന് ഒരു വ്യത്യാസവുമില്ല. വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തവും എന്നാ പറഞ്ഞത്. ഭഗവാന്റെ സന്തത സഹചാരികളായിട്ടുള്ള അർജുനെ പോലുള്ള ഭക്തന്മാർക്ക് ഇത് മനസ്സിലാവും. ഇവിടെ വിവസ്വാൻ എന്ന സൂര്യദേവന് ഗീതോപദേശം ചെയ്യുമ്പോഴും അർജുനൻ മറ്റൊരു രൂപത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അർജുനൻ അത് മനസ്സിലാവണില്ല, ഭഗവാൻ അത് ഓർക്കാൻ സാധിക്കുന്നുണ്ട്. ഭഗവാന് അച്യുതൻ എന്ന് പേര് തന്നെയുണ്ട് അല്ലെ. ഒരിക്കലും തെറ്റുപറ്റാത്തവൻ അല്ലെങ്കിൽ ഒരിക്കലും നശിക്കാത്തവൻ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഭൗതിക സംഘത്തിലും സ്വയം വിസ്മരിക്കാത്തവൻ എന്നും അതിനെ പറയാം. അപ്പൊ ജീവാത്മാവും ഭഗവാനും തമ്മിൽ ഒരു തരത്തിലും തുല്യരല്ല എന്നാണ് നമ്മൾ പറയും.
എങ്കിൽ പോലും ആ ഈശ്വരീയതയ്ക്ക് വലിയൊരു വ്യത്യാസമുണ്ട്. ഭക്തനാണെങ്കിലും ചിലപ്പോ അർജുനൻ കൃഷ്ണന്റെ യഥാർത്ഥ സ്വരൂപം വിസ്മരിച്ചു പോണു, യഥാർത്ഥമായ സ്വഭാവത്തെ മറക്കണു. ഇവിടെ പറയാണ് ഭഗവത്ഗീതയിലെ ഈ കാര്യങ്ങൾ അഭക്തന്മാരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അനേകം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് താൻ ചെയ്ത കർമ്മങ്ങൾ കൃഷ്ണൻ ഓർക്കാൻ സാധിക്കും. കൃഷ്ണൻ പരമപുരുഷനാണ്. അതുകൊണ്ട് അർജുനന് പൂർവജന്മ കർമ്മങ്ങൾ ഓർക്കാൻ സാധിക്കുന്നില്ല. ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന് മുജന്മ സ്മരണകളും നഷ്ടപ്പെടുന്നു. ഭഗവാൻ പറഞ്ഞു, എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശവുമില്ല, ജീവജാലങ്ങളുടെ മുഴുവൻ അധിപതിയാണ് ഞാൻ. എങ്കിലിരിക്കലും ഞാൻ ഓരോ യുഗം തോറും പല പല രൂപത്തിൽ അവതരിക്കുന്നു. കാഴ്ചയിൽ സാധാരണ മനുഷ്യരെ പോലെ ഇരുന്നാലും കഴിഞ്ഞുപോയ അസംഖ്യം ജന്മങ്ങളിലെ ഓർമ്മകൾ അല്ലെങ്കിൽ സ്മരണകൾ തനിക്കുണ്ട് എന്നാണ്. അത് ഓർക്കാൻ സാധിക്കും, മറിച്ച് സാധാരണ മനുഷ്യന് അത് സാധിക്കില്ല. ഒരു പക്ഷേ മണിക്കൂറുകൾക്ക് മുമ്പ് താൻ ചെയ്ത കാര്യം പോലും സാധാരണ മനുഷ്യന് ഓർക്കാൻ സാധിക്കില്ല. എങ്കിലും മനുഷ്യൻ താൻ ഈശ്വരനാണ്, കൃഷ്ണനാണ് എന്നൊക്കെ മേന്മ പറയും ചിലപ്പോഴെങ്കിലും. ഇത്തരം നിരർത്ഥകമായിരിക്കുന്ന അവകാശവാദങ്ങൾ കേട്ട് ആരും വഴിതെറ്റിപ്പോകരുത് എന്ന് പറയുന്നു. തന്റെ ആകൃതിയെ പറ്റി ഭഗവാൻ പറഞ്ഞു. പ്രകൃതി എന്ന നാമത്തിന് സ്വരൂപം അഥവാ തൻ്റെതായ രൂപം എന്നർത്ഥമുണ്ട്. അപ്പൊ സ്വന്തം രൂപത്തിൽ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പ്രസ്താവിക്കുന്നു. സാധാരണ ജീവാത്മാക്കളെ പോലെ ഭഗവാൻ ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് മാറുകയല്ല. ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കൾക്ക് ഈ ജന്മത്തിലുള്ള ശരീരാവില്ല അടുത്ത ജന്മത്തിൽ. ഭൗതിക ലോകത്തിൽ ജീവന് സ്ഥിരമായൊരു ശരീരമില്ല, അത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്. നമ്മള് ആ ഭഗവാന്റെ അവതാരത്തിന് മുമ്പായി വസുദേവര് കംസന് നൽകുന്ന ആ വാക്കുകളിൽ നമുക്കത് കേൾക്കാൻ സാധിക്കും. ഒരു പുല്ലട്ടയെ പോലെയാണെന്നാണ്, ഒരു പുല്ലിൽ നിന്ന് വേറൊരു പുല്ലിലേക്ക്, അതേപോലെ ഒരു ദേഹത്തിൽ നിന്ന് മറ്റൊരു ദേഹത്തിലേക്ക്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല, ഓരോ സന്ദർഭത്തിലും ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. പ്രാപഞ്ചികമായ മാലിന്യങ്ങൾ ഏശാത്ത അദ്ദേഹത്തിന്റെ അനശ്വര ശരീരം അതേ അതീന്ദ്രിയ ആകാരത്തോടെയാണ് ആവിർഭവിക്കുന്നതെങ്കിലും സർവലോകാധിപതിയാണെങ്കിലും ഒരു സാധാരണ മനുഷ്യനെ പോലെ ഭഗവാൻ ലീലയാടുന്നു എന്നാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കും വളരുന്നതായിട്ട് തോന്നുന്നു. എന്നാൽ വാർദ്ധക്യം ഭഗവാനെ ബാധിക്കണില്ല, നവയൗവനമാണ് ഭഗവാന്, അല്ലെ? കുരുക്ഷേത്ര യുദ്ധം നടന്ന കാലത്ത് അദ്ദേഹത്തിന് അനേകം പേരക്കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോ കാലഗണന പ്രകാരം ഭഗവാന് വാർദ്ധക്യത്തിന്റെ ഒരു സമയമായിട്ടുണ്ട്. എങ്കിലും ഭഗവാന്റെ സ്വരൂപം ഇങ്ങനെ 20 or 22 വയസ്സിൽ കവിയാത്ത ഒരു യുവാവിനെ പോലെ. വൃദ്ധനായ കൃഷ്ണന്റെ ചിത്രം നമ്മൾ കണ്ടിട്ടില്ല, കാരണം എന്താ, അവിടുത്തേക്ക് വാർദ്ധക്യം ബാധിക്കുന്നില്ല. പിന്നെ ലീലകൾക്ക് വേണ്ടിയാണ് ഭഗവാൻ ബാല്യ കൗമാരങ്ങളൊക്കെ എടുത്തത്. ഇപ്പൊ പ്രപഞ്ച സ്വർഗത്തിലെങ്ങും അദ്ദേഹമാണ് ഏറ്റവും വയസ്സുകൂടിയ ആള്, അല്ലെ? പ്രപഞ്ച സൃഷ്ടിയിൽ ആ ശരീരത്തിനും ബുദ്ധിക്കും ക്ഷയമോ നാശമോ ഇല്ല. അച്യുതനാണ് അവിടുന്ന്, സച്ചിദാനന്ദ വിഗ്രഹമാണ് അവിടുന്ന്, അജനാണ് അവിടുന്ന്. അപ്പോ നമുക്ക് വേണ്ടതുപോലെ മനസ്സിലാവാത്തത് കൊണ്ട് അത് ശരിയല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. എങ്കിലും അജനാണെങ്കിലും ജനിക്കാത്തവനാണെങ്കിലും ഭഗവാൻ പല പല രൂപങ്ങൾ കൈക്കൊള്ളുന്നു. ശംഖചക്ര ഗദാവിൽപ്പങ്ങൾ ധരിച്ച് ഷഡൈശ്വര്യ സമ്പന്നനായ നാരായണനായിട്ടാണ് അവിടുന്ന് കൽത്തുറുങ്കിനകത്തമ്മ കണി കണ്ടത്, അല്ലെ ഭഗവാനെ? അപ്പോ ആ ഭഗവാനെ വേണ്ട പോലെ മനസ്സിലാക്കാൻ അർജുനെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. എന്നിട്ടാണ് ഭഗവാൻ ഈ ഭഗവത്ഗീതയിലെ ഏറ്റവും വിശേഷമായിട്ടുള്ള ഭഗവത്ഗീത എന്ന് കേട്ടുകഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഭഗവാന്റെ ആ വാണികളെ ഭഗവാൻ അവിടെ പറയുന്നത്. 4-ാമത്തെ അധ്യായത്തിൽ 7, 8 എന്നീ ശ്ലോകങ്ങൾ വളരെ വിശേഷമായിട്ടുള്ളത്, അല്ലെ? യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. നമുക്ക് എല്ലാവർക്കും അതിന്റെ ഏകദേശ അർത്ഥം നമുക്ക് നല്ലപോലെ അറിയാം. ഇവിടെ
यदा यदा हि धर्मस्य ग्लानिर्भवति भारत अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ സൃജാമി എന്നാ പറയുന്നത്, സൃഷ്ടിക്കുകയല്ല മറിച്ച് പ്രത്യക്ഷപ്പെടുന്നു ഭഗവാൻ। എന്താ, ഭഗവാൻ എപ്പോഴുമുള്ള ആളാണ്। ഒരു ദിവസത്തിൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസം ഏഴാമത്തെ മന്വന്തരത്തിലെ 28-ാമത്തെ ചതുർയുഗത്തിൽ ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിൽ ഭഗവാൻ അവതരിക്കുകയാണ്। അപ്പോ അവിടത്തേക്ക് അങ്ങനെ പ്രമാണങ്ങളോ നിബന്ധനകളോ ഒന്നുമില്ല, ഭഗവാൻ സ്വേച്ഛയാ അവതരിക്കുകയാണ് അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെടുകയാണ്, ബ്രഹ്മാവ് സൃഷ്ടിക്കുകയല്ല എന്ന് ചുരുക്കം। ഇപ്പൊ ധാർമ്മിക പ്രമാണങ്ങൾ എന്ന് പറയുന്നത് വേദസംഹിതകളാണ്, വേദോക്താചാരങ്ങൾ ശരിക്കും അനുഷ്ഠിക്കാതെ വരുമ്പോൾ മനുഷ്യൻ അധർമ്മികളാണ്। വേദോക്ത സിദ്ധാന്തങ്ങൾ ദൈവിക നിയമങ്ങളാണെന്നാണ് ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നത്। അപ്പൊ ധർമ്മത്തിന്റെ പ്രമാണങ്ങൾ ഉണ്ടാക്കാൻ ഭഗവാനെ സാധിക്കുള്ളൂ അല്ലെ, വേദങ്ങൾ തന്നെയും ബ്രഹ്മാവിന് ഹൃദയത്തിൽ ഭഗവാൻ ഉപദേശിച്ചതാണ്। അതുകൊണ്ട് ധർമ്മ പ്രമാണങ്ങൾ ഭഗവാന്റെ വാണികളാണ്, ഭഗവത്ഗീതകളാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ആജ്ഞകളാണ്। ധർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണീതം, അല്ലെങ്കിൽ വേദോ നാരായണ സാക്ഷാൽ എന്നീ പ്രമാണങ്ങളൊക്കെ ഉണ്ട്। അപ്പൊ ഇവിടെ ഭഗവാന്റെ ആജ്ഞാനുസാരം അത് വേണ്ട പോലെ പുലർത്തുകയാണ് വേണ്ടത്, അതാണ് വേദത്തിന്റെ ലക്ഷ്യവും। ധർമ്മത്തിന്റെ അത്യുന്നത തത്വം എന്നത് എന്താ, ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യുക, കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവ അനുസൃത സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി, അല്ലെങ്കിൽ സമർപ്പയേതൽ। ഈ പ്രമാണത്തിന് ആസുരീയമായ ചിന്തകൾ അതിന് ആ നഷ്ടം സംഭവിച്ചപ്പോ അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായി। ഇവിടെ അനുയായികൾ വേദപ്രമാണത്തെ അതിനെതിരെയുള്ള ഒരു ഉപകരണമായിട്ട് അതിനെ തന്നെ ഉപയോഗിച്ചു എന്നാണ്। ഇവിടെ കൃഷ്ണന്റെ അവതാരം ആണ് ബുദ്ധൻ അല്ലെ, അപ്പൊ അതുകൊണ്ട് ചില പ്രത്യേക ഉദ്ദേശങ്ങൾക്ക് വേണ്ടി നിബന്ധനകളോടെ മൃഗബലി ചെയ്യാം എന്ന് വേദവിധിയുണ്ട്। പക്ഷേ ആസുരീയ സ്വഭാവമുള്ള ആളുകൾ എന്ത് ചെയ്തു, വേദാനുസൃതമാണ് മൃഗബലി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യാൻ തുടങ്ങി അല്ലേ। അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഹിംസയ്ക്ക് അവര് വലിയ പ്രാധാന്യം കൽപ്പിച്ചു തുടങ്ങി। ഇങ്ങനെ വന്നപ്പോഴാണ് ഭഗവാൻ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി, അത് വേദത്തിൽ പറഞ്ഞതാണെങ്കിലും ധർമ്മത്തിന് ഗ്ലാനി വരുന്നു എന്ന് മനസ്സിലായപ്പോ ബുദ്ധൻ അവിടെ അവതരിച്ചു। ഏത് രൂപത്തിലാണ് അവതരിക്കേണ്ടതെന്ന് ഭഗവാൻ തീരുമാനിക്കുകയാണ്। പാനാഴിമഥന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, ആസുരീയമായ ഭാവത്തോടുകൂടി മദ്യപിച്ച് മതോന്മത്തരായിരിക്കുന്ന ആ അസുരന്മാരുടെ അടുത്തേക്ക് ഭഗവാൻ മോഹിനി രൂപത്തിലാണ് ചെന്നത്। ഇവിടെയും പറയുന്നു, എവിടെയും ലക്ഷ്യമൊന്നാണ്, ജനങ്ങളെ ഈശ്വരാവബോധത്തിലേക്കും ധാർമ്മിക പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നതിലേക്കും നയിക്കാൻ ഭഗവാൻ അവതരിക്കുന്നു। ചിലപ്പോ മകന്റെ രൂപത്തിലാവാം, ചിലപ്പോ ഭൃത്യന്റെ രൂപത്തിലാവാം, അല്ലെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ രൂപത്തിലായിരിക്കാം, ഏതായാലും ഭഗവാൻ അവതരിക്കുന്നു। ഇവിടെ പറയുന്നു, ലോകത്തിലെങ്ങുമുള്ള സാധാരണ മനുഷ്യരെ അപേക്ഷിച്ച് അർജുനൻ കുറെ കൂടി ഉയർന്ന നിലയിലാണ്, അതുകൊണ്ട് ആ ഭഗവാൻ അതവിടെ പറഞ്ഞു കൊടുക്കുന്നു ഓരോ കാര്യങ്ങളും അല്ലേ। ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പറഞ്ഞുകൊടുത്താൽ മനസ്സിലാവില്ല, അതൊരു പക്ഷേ ബിരുദ ബിരുദാനന്തര കോഴ്സ് ചെയ്യുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാവും മനസ്സിലാവുക। ഇതേപോലെ അതിൽ ശ്രേഷ്ഠനായിരിക്കുന്ന അർജുനന് പറഞ്ഞു കൊടുക്കുന്നു എവിടെ എവിടെ ധർമ്മത്തിന് ച്യുതി ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ധർമ്മത്തിന് ഒരു ഗ്ലാനി ഉണ്ടാവുന്നു, അതിനെ ആ അധർമ്മത്തിന് ഇല്ലാതെയാക്കാൻ, അതിനെ ഇല്ലാതെയാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഞാൻ ആത്മാനം സ്വയം സൃജാമി, ഞാൻ പ്രത്യക്ഷനാകുന്നു എന്നാണ്। ഇപ്പോഴൊക്കെ ഞാൻ അവതരിക്കുന്നു എന്നും പറയുന്നു, എന്തിനു വേണ്ടിയിട്ടാ, പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ, ഓരോ യുഗം തോറും ഞാൻ അവതരിക്കുന്നു ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളായിരിക്കുന്ന ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് ചെയ്യുന്നത്। കൃഷ്ണഭക്തി ഉള്ള ആളാണ് സാധു എന്നാണ്, പരിത്രാണായ സാധൂനാം, കൃഷ്ണഭക്തി ഇല്ലാത്ത ആളാണ് ദുഷ്കൃതന്മാര് എന്ന് അവിടെ പറയുന്നു।
അപ്പോ 100% കൃഷ്ണഭക്തിയുള്ള ആള് സാധുവാണ്. ഇവിടെ ഭഗവാന് ഭഗവാന് രാവണനെയും കംസനെയും അല്ലെങ്കിൽ ഹിരണ്യകശിപുവിനെയൊക്കെ സംഹരിക്കാൻ സ്വയം ആവിർഭവിക്കണം എന്നില്ല, അവിടത്തേക്ക് സങ്കല്പം ചെയ്താൽ മതി. പക്ഷേ ഇവരിൽ നിന്നും ആ ദുഃഖമേൽക്കുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കപ്പെടുന്ന സജ്ജനങ്ങളെ, തന്റെ ശുദ്ധഭക്തന്മാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭക്തനെ അയാളുടെ ഏറ്റവും അടുത്ത ബന്ധു പോലും ചിലപ്പോ ശിക്ഷിച്ചു എന്ന് വന്നേക്കാം. ഹിരണ്യകശിപുവും പ്രഹ്ലാദന്റെയും കഥയില് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൃഷ്ണന്റെ അമ്മ ദേവകി കംസന്റെ സഹോദരിയായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല, എങ്കിലും അവിടെ ശിക്ഷയേൽക്കേണ്ടി വന്നു. അവരിൽ കൃഷ്ണൻ ജനിക്കുമെന്ന് കംസൻ അറിഞ്ഞതാണ് കാരണം. കംസനെ കൊല്ലാൻ എന്നതിനേക്കാൾ ദേവകിയെ മോചിപ്പിക്കാനാണ് ഭഗവാൻ അവതരിച്ചത്. അങ്ങനെ രണ്ടു കാര്യവും നടന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഭക്തരെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ ഇല്ലാതെയാക്കാനും ഞാൻ അവതരിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ ഈശ്വരീയത ഉള്ള ആ സാമ്രാജ്യത്തിൽ നിന്നും ഈ ലൗകിക പ്രപഞ്ചത്തിൽ ആവിർഭവിക്കുന്നതിനെയാണ് അവതാരം എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിലെത്തുമ്പോഴാണ് അവതാരമായി മാറുന്നത്. അവതാരങ്ങൾ പലതരത്തിലുണ്ട് ഇല്ലേ? പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തിയാവേശാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ, ഇങ്ങനെ പലതരത്തിൽ യുഗംതോറും ഭഗവാൻ അവതരിക്കുന്നു. കലിയുഗത്തിലും അവതരിക്കും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോ എന്നാൽ ഇത് തന്നെ ഭഗവാൻ ത്രിയുഗനാണ്, 3 യുഗത്തിൽ അവതരിക്കുന്നവനാണ് എന്ന് മറ്റൊരു സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെ അപ്പോ ഭക്തന്മാരെ എന്നും അനുഗ്രഹിക്കാൻ ഭഗവാൻ അവതരിക്കും. അതിൽ തന്നെ പരിപൂർണ അവതാരമാണ് ഭഗവാന്റെ കൃഷ്ണാവതാരം എന്ന് പറയുന്നു. ജന്മകർമ്മച മേ ദിവ്യമേവം യോ വേത്തി തത്വത ത്യക്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അർജുന, എല്ലാ എന്റെ എല്ലാ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും ആ സ്വഭാവത്തെ ഗ്രഹിച്ച ആളുകൾക്ക് വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടതില്ല, അവരൊക്കെ എന്റെ ലോകത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ്. ഭഗവാന്റെ ആ ശാശ്വതമായ ധാമം, സ്വധാമം, ഭഗവാൻ ആ ധാമത്തിൽ നിന്നും ഭൗതിക ലോകത്തിലേക്ക് അവതരിക്കുന്നു. ഈ ഭഗവാന്റെ ഈ ലീലകളെ, ഭഗവാന്റെ അവതാരങ്ങളെ ഒക്കെ പഠിക്കുന്ന ആളുകൾക്ക് ഭൗതിക ലോകത്തിൽ വീണ്ടും ഒരു പുനർജന്മം വേണ്ടിവരില്ല എന്നും പറയുന്നു. അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം, അവിടുത്തേക്ക് അഭൗമാകാരങ്ങളുണ്ട്, അവയെല്ലാം ഒന്ന് തന്നെയാണ് എന്ന് യഥാർത്ഥ ഭക്തന് ഓർമ്മ വരുന്നു. ഏകോ ദേവ നിത്യലീലാനുരക്തോ ഭക്തവ്യാപി ഹൃദയ അന്തരാത്മാ എന്നാണ്. ഒരേ ഭഗവാൻ അനേകം ദിവ്യാകൃതികൾ സ്വീകരിച്ച് അനേകം ശുദ്ധഭക്തന്മാരുമായി ബന്ധപ്പെടുന്നതിൽ സദാ വ്യാപരിക്കുന്നു എന്നർത്ഥം. അപ്പോ ഈ വൈദിക മതത്തെ വേണ്ടതുപോലെ ഉറപ്പിക്കുകയാണ് ഭഗവത്ഗീതാ ശ്ലോകത്തിൽ ഭഗവാൻ ചെയ്യുന്നത്. അപ്പോ ത്വാമേവ വിധിത്വാദി മൃത്യുമേതി നാന്യ പന്ഥാ വിദ്യതേ ഉയനായ എന്ന് ഭഗവാനെ അറിയുന്നത് കൊണ്ട് മാത്രം ജനന മരണങ്ങളിൽ നിന്നും മോചിതനാവാൻ സാധിക്കും, ഈ പൂർണ്ണത നേടാൻ വേറെ ഒരു വഴിയുമില്ല എന്ന് പറയുന്നു. ശ്രീകൃഷ്ണൻ പരമപുരുഷനായ ഭഗവാനാണെന്ന് അറിയാത്തവർക്ക് അവർ തമോ ഗുണം വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് എളുപ്പത്തിൽ മുക്തി ലഭിക്കില്ല. അവിടെ പറയുന്നു, അതുകൊണ്ട് എന്ത് വേണം? മുക്തി വേണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കഥകളെ, ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ച് പരിപൂർണമായ വിശ്വാസദാർഢ്യത്തോടെ കൃഷ്ണഭക്തി വളർത്തിയെടുക്കുകയാണ് വേണ്ടത് എന്നും പറയുന്നു. വീതരാഗ ഭയക്രോധാഹ, രാഗം ഭയം ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ ശരണം പ്രാപിച്ച ആളുകൾ എന്നെ പറ്റിയുള്ള ഈ ജ്ഞാനം കൊണ്ട് ശുദ്ധരായി എന്നിൽ ദിവ്യമായ പ്രേമം ഉള്ളവരായിട്ട് തീർന്നിട്ടുണ്ട് എന്നും പറയുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുകയാണ്, ഭഗവാനിൽ പരിപൂർണമായ ഭക്തി ഉണ്ടാവുകയാണ് വേണ്ടത് എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. തുടക്കത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള പ്രാഥമികമായ ആഗ്രഹം വേണ്ടിവരും.
അത് ആത്മീയോത്കർഷം നേടിയവരുമായിട്ടുള്ള സമ്പർക്കത്തിന് ശ്രമിക്കുന്ന അവസ്ഥയിലായിരിക്കും. ഒരു ഗുരുവുമായ ബന്ധം, ശ്രേഷ്ഠനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ കീഴിൽ സാധകൻ ഭക്തിപരമായ സേവന കർമ്മങ്ങളിൽ മുഴുകുന്നു. അങ്ങനെ ഗുരുവിന്റെ മേൽനോട്ടത്തിൽ സേവനകർമ്മം അനുഷ്ഠിക്കുമ്പോൾ ആസക്തി പരിപൂർണമായി നീങ്ങി ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നു. അങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ കഥകളിൽ ഔത്സുക്യമുണ്ടാവുന്നു. ആ ഔത്സുക്യം അദ്ദേഹത്തെ ആ ഭഗവാനുമായുള്ള മമതാബന്ധത്തിലേക്ക് എത്തിക്കുന്നു. മറ്റൊന്നുമായും മമതയില്ലാതെയായിട്ട് തീരും. ഈ യഥാർത്ഥമായ സ്നേഹം, ഈ ഭഗവാനോടുള്ള ആസക്തി, ഇതിനെയാണ് മനുഷ്യ ജീവിതത്തിൽ നാം നേടിയെടുക്കേണ്ടുന്ന പരമലക്ഷ്യം ആയിട്ട് കണക്കാക്കേണ്ടത്. ഇത് തന്നെയാണ് നിഷ്കാമഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഭഗവാൻ പറയുന്നു, യേ യഥാമാം പ്രപദ്യന്തേ താംസ്തഥൈവ ഭജാമ്യഹം മമ വർത്താവു വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് എല്ലാവർക്കും ഞാൻ അതിന് അതേപോലെ പ്രതിഫലം നൽകുന്നു. എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഓരോരുത്തരുടെയും മാർഗത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും അവർക്കൊക്കെ അകാമ സർവകാമോവ മോക്ഷകാമ ഉദാരഥി തീവ്രേണ ഭക്തി യോഗേന യജേത പുരുഷംപരം എന്ന് ഭാഗവതം 2-ാമത്തെ സ്കന്ധത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു. അകാമനാകട്ടെ, പലതിലും താല്പര്യമുള്ളവനാകട്ടെ, മുമുക്ഷു ആകട്ടെ, ഏതെങ്കിലും ഒരു തരത്തിൽ തീവ്രമായ ഭക്തിയോടെ കൃഷ്ണനിലേക്ക് എത്തുന്ന ആ ആളുകൾ പരമപുരുഷനായ ശ്രീകൃഷ്ണനെ ആരാധിക്കുകയാണ് വേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഏതുമായിക്കൊള്ളട്ടെ എന്നാണ്, എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെയാവാം, ഇനി അതല്ല മുമുക്ഷുവായിട്ടുള്ള ആളാവാം, മോക്ഷം ആഗ്രഹിക്കുന്ന ആളാവാം, അതുമല്ലെങ്കിൽ ഭക്തന്മാര് അകാമന്മാര് ഒന്നും ആഗ്രഹിക്കാത്ത ആളുകള്, ന നാഗപൃഷ്ഠം ന ച പാരമേഷ്ഠ്യം ന സാർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധിരപുനർഭവം വ. മുമുക്ഷുക്കള് മോക്ഷം ആഗ്രഹിക്കുന്നുണ്ട്, ഭക്തൻ ഒരുപക്ഷെ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കുകയും ചെയ്യും. ഇനിയിപ്പോ ഒരു ആഗ്രഹം വെച്ചിട്ട് ദേവന്മാരെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവിടെയും അത് കിട്ടും എന്നാണ്. ഈ ഭൗതിക ലോകത്തിലെ ദേവന്മാരെ കുറിച്ച് നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ഇവിടെ ദേവന്മാരെ ഭഗവാൻ കൃഷ്ണന്റെ വിവിധ രൂപങ്ങളായിട്ട് കരുതുന്നു. പക്ഷേ ദേവന്മാർ ഭഗവാന്റെ വിവിധ രൂപമല്ല, അവർ ഭഗവാന്റെ അംശങ്ങളാണ്. ഈശ്വരൻ എന്താണ്? ഏകനാണ്. ആ ഈശ്വരൻ കൃഷ്ണനാണ് എന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈശ്വര പരമ കൃഷ്ണ, കൃഷ്ണൻ ഒരാൾ മാത്രമാണ് സർവേശ്വരൻ. ഭൗതിക പ്രപഞ്ചത്തിലെ ഭരണത്തിന് അദ്ദേഹത്താൽ നിയന്ത്രിക്കപ്പെട്ട അല്ലെങ്കിൽ നിയോഗിക്കപ്പെട്ടവരാണ്, നിയമിതരായവരാണ് ദേവന്മാരെന്ന് പറയുന്നത്. പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ്. നാരായണൻ, കൃഷ്ണൻ, വിഷ്ണു എന്നിങ്ങനെ അറിയപ്പെടുന്ന സർവേശ്വരന് തുല്യരല്ല ഈ ദേവന്മാര് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ശിവബ്രഹ്മാദികൾ പോലും ഭഗവാനെ ആരാധിക്കുന്നു. ശിവവിരിഞ്ചിനുതം എന്നാണ്. അപ്പോ മൃഗദേവതാരാധന, മനുഷ്യാരാധന എന്നിവയിൽ അടിമപ്പെട്ട് മനുഷ്യര് ഇങ്ങനെയുള്ള ആളുകളെ പൂജിക്കുന്നവരായിട്ട് തീരുന്നു. അപ്പൊ അതുകൊണ്ട് ഭൗതിക സൃഷ്ടിക്കും അതീതനാണ് ഭഗവാൻ. ശ്രീ ശങ്കര ഭഗവത്പാദർ പോലും നാരായണൻ അഥവാ കൃഷ്ണൻ അവിടുന്ന് ഭൗതിക സർഗത്തിന് അതീതനാണ് എന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ജനിക്കുകയല്ല, അങ്ങനെ ജനിച്ചു എന്ന് കരുതുമ്പോഴാണ് നമ്മൾ ഭഗവാന്റെ ലീലകളെയൊക്കെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങൾ ആവും അല്ലെ. ചില ആളുകൾക്ക് മന്ത്രിയാവുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് കരുതുന്ന ആളുകളുണ്ടാവും. ഒരുപക്ഷെ മറ്റൊരാൾക്ക് കൈലാസത്തിലൊന്ന് പോയി തൊഴുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് മറ്റു ചില ആളുകൾ വിചാരിക്കുന്നു. ഇങ്ങനെ ഭൗതിക ജീവിതത്തിൽ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോ ഭഗവാൻ പറയുന്നു, ഏത് തരത്തിലാണോ ആളുകളെ ദേവന്മാരെ ആശ്രയിക്കുന്നത് അവർക്ക് ഫലസിദ്ധി കിട്ടുകയും ചെയ്യും ഈ ഭൗതിക ലോകത്തിൽ. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം
വിദ്യകർത്താരമവ്യയം. ഗുണകർമ്മ വിഭാഗമനുസരിച്ച് മാനവ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ മാനവ കുലത്തിന് നാലു വർണ്ണങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. അത് ആരാ? ഞാനാണ് സൃഷ്ടിച്ചത്. എങ്ങനെ? ഗുണകർമ്മ വിഭാഗശ, അത് വളരെ പ്രാധാന്യമുണ്ട്. മൂന്ന് ഗുണങ്ങളുടെയും അതിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നാണ്. സത്വഗുണപ്രധാനികളായതുകൊണ്ടാണ് ബ്രാഹ്മണർ എന്ന് പറയപ്പെടുന്ന ബുദ്ധിശക്തി കൂടിയ ആദ്യ വിഭാഗം. ക്ഷത്രിയർ എന്ന് വിളിക്കപ്പെടുന്ന രണ്ടാമത്തെ വിഭാഗക്കാരില് രജോ ഗുണമാണ് കൂടി നിൽക്കുക, അതുകൊണ്ട് അവർ ഭരണാധികാരികളായി. മൂന്നാമത്തെ വൈശ്യ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വ്യാപാരികളാണ്, അവരിൽ രജോ ഗുണവും തമോ ഗുണവും സമ്മിശ്രാവസ്ഥയിൽ നിൽക്കുന്നു. തമോ ഗുണപ്രധാനികളായിട്ടുള്ള തൊഴിലാളികൾ നാലാമത്തെ വിഭാഗത്തിൽപ്പെടുന്നു. എന്നാൽ ഈ നാലു പേരും പരസ്പര പൂരകങ്ങളാണ്. പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത എന്ന് നേരത്തെ ഭഗവാൻ പറഞ്ഞു. പരസ്പര പൂരകങ്ങളാണ്, ഒന്നില്ലെങ്കിൽ മറ്റൊന്നിന് നിലനിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പരസ്പര പൂരകങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ മനസ്സിലാക്കണം എന്ന് പറയുന്നു. അപ്പോ ഈ കൃഷ്ണഭക്തി നേടിയ ആളുകൾക്ക് പിന്നെന്താവും? ഭഗവാന്റെ കാര്യത്തിൽ പറയുന്നത് പോലെ വർണ്ണാശ്രമ കുലാഭേദ സർവധർമ്മ ബഹിഷ്കൃത എന്നുള്ള നിലയിലൊക്കെ എത്തും. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയുന്നു, നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭി ജാനാതി കർമ്മഭിർന്ന സ ബാധ്യത. കർമ്മമാണ് എല്ലാ കർമ്മങ്ങളുടെയും ഫലം, അത് എന്നെ ബാധിക്കില്ല. കർമ്മങ്ങളുടെ ഫലം എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹവുമില്ല. ഇങ്ങനെ ആരാണോ വിചാരിക്കുന്നത്, ഭഗവാന്റെ വിചാരം അതാണ്. അതേപോലെ വിചാരിക്കാൻ കഴിയുന്ന ആൾക്ക് കർമ്മ ബന്ധങ്ങളിൽ പെട്ട് വിഷമിക്കേണ്ടി വരില്ല എന്ന് ഇവിടെ പറയുന്നു. രാജാവിന് തെറ്റുപറ്റില്ല, അല്ലെങ്കിൽ ആ രാജ്യത്തിലെ നിയമങ്ങൾ രാജാവിന് ബാധകമല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോ ഭഗവാൻ പറയാണ്, ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണെങ്കിൽ കൂടിയും ഭഗവാനെ ലൗകിക കർമ്മങ്ങൾ ബാധിക്കില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നു, ലൗകിക കർമ്മങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല, അതിൽ നിന്ന് അകന്ന് നിൽക്കുകയും ചെയ്യുന്നു എന്നാണ്. അതുകൊണ്ട് ഭഗവാന് ഒരു ജീവനോടും പ്രത്യേകമായിട്ട് ഒരു താല്പര്യമില്ല, പക്ഷപാതം ഇല്ല. സ്വകർമ്മങ്ങളുടെ ചുമതല ഏൽക്കേണ്ടത് ആരാ? ജീവാത്മാവാണ്. ഭഗവാൻ പുറത്തുനിന്ന് പ്രകൃതിയിലൂടെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. സർവോത്കൃഷ്ടമായ സത്യം എന്ത് എന്നറിയുന്ന കൃഷ്ണഭക്തന്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്ക് ഇതേപോലെ ഈ കർമ്മഫലങ്ങളിൽ അയാൾ ഒരിക്കലും പെട്ടുഴറില്ല, അയാൾ വിമുക്തനാവുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ രംഗം നാം ഇന്ന് ഉപസംഹരിക്കുന്നത്. മറ്റ് ഭാഗങ്ങൾ നാളെ അനുസ്മരിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു ലോകാ സമസ്താ സുജനാ ഭവന്തു ലോകാ സമസ്താ തുൽഭക്താ ഭവന്തു സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. ഗീതയാകുമൃതം നൽകുന്ന ഗാനലോല ശ്രീമാധവ പാർത്ഥസാരഥേ പാപനാശക ആരതി ഒഴിഞ്ഞിടുന്നേ ഞങ്ങൾ ആരതി ഒഴിഞ്ഞിടുന്നേ ഭക്തിയാത്രയിൽ ഭക്തനേകുക വ്യക്തമായുള്ള ജീവിതം പാർത്ഥസാരഥേ കാർമുകിൽ വർണ്ണ ആരതി ഒഴിഞ്ഞിടുന്നേ ഞങ്ങൾ ആരതി ഒഴിഞ്ഞിടുന്നേ ഗോപികൾക്കായി രാസം നൽകി നീ പാണ്ഡവനേകി സാരത്തെ വിശ്വരൂപത്തെ കാട്ടിയ നാഥാരതി ഒഴിഞ്ഞിടുന്നേ ഞങ്ങളാരതി ഒഴിഞ്ഞിടുന്നേ ഭക്തൻ തന്നുടെ സത്യമോക്കവേ ചക്രമേന്തിയ സാരഥേ ഭക്തരക്ഷ
ഭക്ഷക ഭക്തവത്സല ആരതി ഒഴിഞ്ഞിടുന്നേ ഞങ്ങൾ ആരതി ഒഴിഞ്ഞിടുന്നേ പാർത്ഥസാരഥേ പാപനാശക ഭക്തരക്ഷക ഭക്തവത്സല ഗാനലോല ശ്രീമാധവ ആരതിയൊഴിഞ്ഞിടുന്നേ ആരതിയൊഴിഞ്ഞിടുന്നേ ആരതിയൊഴിഞ്ഞ